ജെയിംജി കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പപ്പായ കൊണ്ടുള്ള ലഡുവാണ്. പപ്പായ ലഡു ഒരു വെറൈറ്റി ലഡു കേട്ടോ, വളരെ ടേസ്റ്റുള്ള ലഡുവാണ്. ക്യാരറ്റ് ലഡു ഒക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെയാണ് പപ്പായ കൊണ്ട് ലഡു ഉണ്ടാക്കുന്നത്. പപ്പായ കൊണ്ട് ലഡു ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അധികം പഴുത്തു പോകാത്ത പപ്പായ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. 1/2 കിലോ പപ്പായയാണ് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പപ്പായ ലഡു ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യമേ കുറച്ച് കോക്കനട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. കോക്കനട്ട് ബ്രൗൺ കളർ ആവുമ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്യുന്നില്ല, ഒന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നമുക്കിതിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ഇതിലേക്ക് ഇതൊന്ന് വഴിച്ചെടുക്കാം. നെയ്യിൽ 1-2 മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യത്തിനുള്ള മധുരം വേണം. ഞാനിപ്പോൾ 5 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മധുരം ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. പപ്പായയുടെ മധുരം അനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ ഇതിലെ കുറച്ചുകൂടെ വെള്ളം വരും, ആ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് 1 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോക്കനട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഏലക്കായ പൊടിച്ചത് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഈ കാഷ്യൂനട്ട് ഞാൻ ഫ്രൈ ചെയ്തിട്ടില്ല, ഇതിൽ നമ്മൾ കുറച്ച് വേവിച്ചെടുക്കുകയാണ്. ഫ്രൈ ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഈ പപ്പായയുടെ കൂടെ കുറച്ച് വേവിച്ചെടുക്കുന്നത് കൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഫ്രൈ ചെയ്യുന്നില്ല. റേസിൻസ് വേണമെങ്കിൽ നമുക്ക് ഈ കൂട്ടത്തിൽ ചേർക്കാം. റേസിൻസ്, ബദാം, പിസ്ത ഇതെല്ലാം നമുക്ക് ഈ കൂട്ടത്തിൽ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ കാഷ്യൂനട്ട് മാത്രമേ ചേർക്കുന്നത്. ഇതൊരു 5 മിനിറ്റ് ഇളക്കി നന്നായിട്ട് പഞ്ചസാര ടൈറ്റായി വരുമ്പോഴാണ് നമ്മൾ ലഡു കൂടെ പിഴിക്കുമ്പോൾ നല്ല ഉറച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഇങ്ങനെ ചെറിയ പീസുകളായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ചെറിയ പീസായിട്ട് വേണ്ടെങ്കിൽ നമുക്ക് അരച്ചെടുക്കാം. എനിക്ക് ലഡു ഇഷ്ടം ഇങ്ങനെ ഒരു ചെറിയ ചെറിയ തരങ്ങ് അതിലുള്ളതാട്ടോ. നമ്മുടെ ലഡു സാധാരണ നമ്മൾ ബൂന്തി ഉണ്ടാക്കി ലഡു ഉണ്ടാക്കിയാലും അതുപോലെ ആ ബൂന്തി ആയിട്ടാണല്ലോ ഇരിക്കുന്നത്, അതുപോലെ കിട്ടാനാണ് ഞാനിത് ഗ്രേറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ കംപ്ലീറ്റ് ഇതിൽ നിന്ന് പാലിൽ നിന്ന് ഒന്നിച്ചങ്ങ് മാറുന്നുണ്ട്. അത്രയായി കഴിഞ്ഞാൽ ഇത് പാകമായി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറിയ ചൂടോടെ നമുക്കിത് ബോളാക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂട് കുറഞ്ഞിട്ടുണ്ട്, നമുക്കിത് കുറേശ്ശെ എടുത്ത് ബോളാക്കിയെടുക്കാം. ഇതുപോലെ ബോളാക്കിയെടുത്ത് നമുക്ക് പഞ്ചസാര പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, അതിലേക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പപ്പായ ലഡു റെഡി ആയിട്ടുണ്ട്. ബൂന്തി കൊണ്ട് നമ്മൾ ലഡു ഉണ്ടാക്കാറുണ്ട്, ക്യാരറ്റ് ലഡു ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഒക്കെ തന്നെ നല്ലതാണ്, അതിനേക്കാളും നല്ലതെന്ന് പറയാം. പപ്പായ ലഡു നല്ല ടേസ്റ്റാണ്, മടുപ്പില്ലാതെ കഴിക്കാം. ഫ്രൂട്ടിൻ്റെ മധുരത്തിൻ്റെ കൂടെയാണ് നമ്മൾ കുറച്ച് മധുരം ചേർത്തിരിക്കുന്നത്. പപ്പായയുടെ മധുരം തന്നെ നന്നായിട്ടുണ്ട്, നല്ലൊരു സ്വീറ്റ് ടേസ്റ്റാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഉടനെ കാണാം.